السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا، حسنى لنا مددا. റഹ്മാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹീത മാസത്തിൽ ഈ അനുഗ്രഹീത സമയത്തിൽ നമ്മുടെ ഒരുമിച്ച് കൂടൽ പരിപൂർണമായി നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും വിജയിക്കുന്നവരിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ ഗുണകാംക്ഷികൾ, മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ എല്ലാവർക്കും അല്ലാഹു ഖൈറും സന്തോഷവും ജീവിതത്തിൽ അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് ഓതുന്ന സൂറത്തുൽ ഫാത്തിഹ അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുകയും അവിടെയൊക്കെ ഹക്ക് ജാവ് ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെയൊക്കെ മുഴുവൻ പാപങ്ങളും പുറത്ത് അല്ലാഹു തആല ജീവിതവും മരണവും പരലോകവും അല്ലാഹു സന്തോഷത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് സൂറത്തുൽ ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. اللهم وإلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم وإلى أزواجه وإلى حضرة خضر نبي عليه السلام. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة آبائه وإخوانه من الأنبياء والمرسلين وآلهم وذرياتهم وأهل بيتهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا سيد الياس عليه السلام وآله وأزواجه وذرياته وأهل بيته أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
اللهم إلى حضرات أرواح خلفاء الراشدين المهديين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرات أرواح جميع شهداء البدريين والوحديين والحنينين والخندقين وسائر شهدائهم وآلهم وذرياتهم وأهل بيتهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرات أرواح جميع الصحابة والقرابة وآلهم وذرياتهم وأهل بيتهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرات أرواح جميع التابعين وتابعي التابعين بإحسان إلى يوم الدين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرات أرواح جميع أربعة المجتهدين وإلى أرواح واليهم وذرياتهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرات سيدنا وغوثنا سيد محي الدين عبد القادر الجيلاني قدس الله سره العزيز وآله وذرياته وأهل بيته أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا سيد فريد الدين قدس الله سره العزيز وآله وذرياته وأهل بيته أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا علي الكوفي قدس الله سره العزيز وآله وأهله أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
اللهم إلى حضرة سيدنا سلطان الهند معين الدين دشتي الأجميلي قدس الله سره العزيز وآله وأهله وذرياته أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا سيد بابا ولي الله قدس الله سره العزيز وآله وأهله أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا السيد شاه الحميد الناهوري قدس الله سره العزيز وآله وذرياته وأهل بيته أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا سيد عبد الرزاق قدس الله سره العزيز وآله وأهله أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا سيد أبي بكر ولي الله قدس الله سره العزيز وآله وأهله أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا سيد معظم ولي الله قدس الله سره العزيز وآله وأهله أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا سيد معظم ولي الله قدس الله سره العزيز وآله وأهله أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا السيد موسى ولي الله قدس الله سره العزيز وآله وأهله أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
اللهم إلى حضرة سيدنا وأستاذنا محمد كنج مولوي كركود نور الله مرقده وآله وأهله وذرياته أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة سيدنا وشيخنا وأستاذنا محمد حنيفة مولوي ما ونور الله مرقده وآله وأهله وذرياته أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وآبائهم وذرياتهم وأمهاتهم ومشايخنا وأساتذتنا وأزواجنا وذرياتنا وجدنا وجداتنا وعمنا وعماتنا وخالنا وخالاتنا كلهم عامة وإلى أرواح مشايخ سلسلة القادرية والرفاعية والشاذلية والحدادية والشهروردية والجشتية والجلالية كلهم عامة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة أستاذنا ومربينا ونبيناه وقصدناه في قلوبنا وآله وأهله أساتذته مشايخي. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല ഹാഫിസ് ഹുസൈൻ ഹിഷാമി പ്രിയപ്പെട്ട സുഹൃത്തിന് അള്ളാഹു തആല എല്ലാ ഖൈറും ജീവിതത്തിൽ നൽകുമാറാകട്ടെ. അള്ളാഹു തആല ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു തആല തൻസിൽ എന്ന വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാവിധ ഖൈറും ജീവിതത്തിൽ അള്ളാഹു നൽകുകയും എല്ലാ ശർറുകളെ തൊട്ട് അള്ളാഹു അവരെയും നമ്മയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാം ഓതിയ വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ ഫാത്തിഹ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല വസിയത്ത് ചെയ്ത രോഗികളായ ആളുകൾക്ക് അള്ളാഹു അവൻ്റെ ഔദാര്യമായി അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കടവുമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ അവരുടെ കടങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള വഴികളൊക്കെ അള്ളാഹു തന്നെ തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ട് വിഷമിക്കുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സഹോദരങ്ങളുടെയും സിദ്റത്തുൽ മുൻതഹ എന്ന പ്രാർത്ഥനാ മജ്ലിസിലെ കുടുംബാംഗങ്ങൾ മുഴുവനെയും അള്ളാഹു തആല സ്വീകരിക്കുക, എല്ലാവർക്കും എല്ലാവിധ ഖൈർ നൽകുകയും എല്ലാവിധ ഹലാലായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നാഥൻ സ്വീകരിക്കുകയും അള്ളാഹു തആല ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അനുഗ്രഹീത രാവിൽ ഹബീബായ മുത്തറസൂലിൻ്റെ മാസത്തിൽ മുത്തറസൂലിൻ്റെ സ്വലാത്തുകൾ ഒരുപാട് ചൊല്ലേണ്ടുന്ന ഈ മാസം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ മുത്തിനോട് ഒരുപാട് ഇഷ്ക് ഹൃദയത്തിൽ നിറയ്ക്കാനും ആ പ്രവാചകന് വേണ്ടി സ്വലാത്തുകൾ ചെല്ലാനും നാളെ പരലോകത്ത് ആ മുത്തുനബി നമ്മുടെ കൈപിടിക്കാനും ഒക്കെ അള്ളാഹു ഈ സദസ്സും ഈ സമയവും അള്ളാഹു ഒരു സബബാക്കി സ്വീകരിക്കുമാണ്. അള്ളാഹു തആല തൻസിലിൻ്റെ കുടുംബാംഗങ്ങൾ ശബ്ദം നല്ല നിലയിൽ എത്തുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. എന്തെങ്കിലുമൊക്കെ ശബ്ദം പ്രോബ്ലം ആണോ അതോ നല്ല നിലയിൽ എത്തുന്നുണ്ടോ, മൈക്ക് കറക്റ്റ് ആണെങ്കിൽ ഒന്ന് അറിയിക്കണേ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസിൻ്റെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലിങ്ക്, ഈ ചാനലിൻ്റെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിയുടെ ഈ ലിങ്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഇൻഷാ അല്ലാഹ് തൻസിലിൻ്റെ കുടുംബം സിദ്ദീഖൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അഡ്മിൻ പാനലുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താലും മതി, അവർ ഗ്രൂപ്പിലിട്ടോളും. അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഗ്രൂപ്പിലൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ലൈവിൽ അറിയിക്കണേ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സാന്നിധ്യം ഒന്ന് ലൈവിലൂടെ അറിയിക്കുക, ആരൊക്കെ ഉണ്ടെന്ന് അറിയട്ടെ. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു ഈ പവിത്രമായ ശഅബാൻ മാസം അല്ലാഹു അമലുകൾ കൊണ്ട് ധന്യമാക്കി മുത്തുനബിയോടുള്ള ഇഷ്ക് നിറയ്ക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ സദസ്സിനെ അല്ലാഹു പരിപൂർണമായി സ്വീകരിക്കട്ടെ. ഒരുപാട് രോഗികൾക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക്, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ തമ്പുരാൻ. ആരൊക്കെ മരണപ്പെട്ട് ഖബറിലാണോ ആർക്കൊക്കെ വേണ്ടി ദുആ കൊണ്ട് ആരെല്ലാം ദുആ വസിയത്ത് ചെയ്തു റബ്ബേ അറിയുന്നവൻ നീയാണ്. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാൻ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നീ നൽകണേ തമ്പുരാനെ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ശബ്ദം ഉണ്ടെന്നാണ്. അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസിനെ അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് തൻസിൽ ഇതിൻ്റെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് ഗ്രൂപ്പിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കണേ. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു നമ്മുടെ സദസ്സിൻ്റെ ആ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നൽകുമാറാകട്ടെ. ഈ പവിത്രമായ മാസത്തിലുള്ള ഈ ഒരു ഒരുമിച്ച് കൂടെ നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു ക്യാൻസറുമായി പ്രയാസപ്പെടുന്നവർ അല്ലാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ. നമ്മുടെ ശരീരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകുമാറാകട്ടെ. ഹാഫിസ് ഹുസൈൻ ഹിഷാമി എന്ന സുഹൃത്ത് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും നാഥൻ പരിപൂർണമായി കബൂലാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു തആല സലാം കൊണ്ട് സാന്നിധ്യം അറിയിച്ച അല്ലാഹു വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അവൻ്റെ ഗുണവും രക്ഷയും എപ്പോഴും നമ്മിൽ അല്ലാഹു വർഷിക്കുമാറാകട്ടെ. ഗ്രൂപ്പിലോട്ടൊന്ന് ഇട്ട് കൊടുത്തെങ്കിൽ ഒന്ന് ലൈവിലൂടെ അറിയിക്കണേ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا حول ولا قوة إلا بالله العلي العظيم. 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 لا حول ولا قوة إلا بالله العلي العظيم.
لا حول ولا قوة إلا بالله العلي العظيم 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 بسم الله الرحمن الرحيم سلام قولا من رب رحيم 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 أعوذ بالله من الشيطان الرجيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم الله تعالى സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു കബൂലാക്കട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മദ്രസ വിദ്യാർത്ഥികൾ അള്ളാഹു അവർ എക്സാമുകൾ എഴുതിയിട്ടിരിക്കുന്നവരാണ് അള്ളാഹു ഉന്നത വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇർഷാദുൽ അനാം മദ്രസയിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ അവർ നൽകിയ സ്നേഹ സമ്മാനം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികൾ നൽകിയ സമ്മാനം അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ ഷിഫ ഫാത്തിമ അമിൻ ഫർസാന ജിജാമോൾ അള്ളാഹു താല സ്വീകരിക്കട്ടെ മുഹസിന എന്ന വിദ്യാർത്ഥി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ അൻസില് റയ്യാൻ അസ്ജിദ് അള്ളാഹു താല മുഴുവൻ വിദ്യാർത്ഥികളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു താല അവർക്ക് ഉന്നതമായ ജീവിതം അള്ളാഹു നൽകട്ടെ അവർ നൽകിയ സ്നേഹ സമ്മാനങ്ങൾ അള്ളാഹു പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ അള്ളാഹു നല്ല ഭാവിയും ഉയർച്ചയും ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു താല കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കാം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ آمين الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم الله يرحم الرحيم നാദാ കരുണയുള്ള റബ്ബേ കൃപയുള്ള അല്ലാഹ് സാധുക്കളായ ഞങ്ങൾ അല്ലാഹുവിനെ സ്വീകരിക്കണേ തമ്പുരാനെ പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെ രഹസ്യവും പരസ്യമായ ഒരുപാട് തെറ്റുകൾ സംഭവിച്ച പാപികളാണ് ഞങ്ങളുടെ പാവങ്ങൾ ഈ രാത്രിയിൽ ഈ മാസത്തിൽ ഈ രാവിലെ നീ പൊറുക്കണേ അല്ലാഹ് പടച്ചവനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഞങ്ങളെ സ്നേഹിച്ചവർ സഹായിച്ചവർ ഗുണകാംക്ഷികളെല്ലാവരെയും നീ സ്വീകരിക്കണേ തമ്പുരാനെ പടച്ചവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരെ നീ കബൂലാക്കണേ അല്ലാഹ് തൻസിൽ എന്ന വിദ്യാർത്ഥി അല്ലാഹു യുഖ്റവിയായ പണ്ഡിതന്മാരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ എൻ്റെ സഹോദരിക്ക് നീ ദീർഘായുസ്സും പഠനത്തിൽ പുരോഗതിയും നല്ല ജീവിതവും നൽകണേ അല്ലാഹ്
പടച്ചവനോട് മാതാപിതാക്കൾ അവരുടെ മാതാപിതാക്കളുടെ ഇഹത്തിലും പരത്തിലും നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഹാഫിസ് ഹുസൈൻ എന്ന സഹോദരനെ സ്വീകരിക്ക റബ്ബേ. ശബ്ദം നിലനിർത്തി കൊടുക്കണേ അല്ലാ. ദീനിന്റെ ദഅവത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ദുആ കൊണ്ട് ആരെല്ലാം വസിയത്ത് ചെയ്തോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു മലപ്പുറത്തുള്ള മുജീബ് റഹ്മാൻ എന്ന സഹോദരൻ അദ്ദേഹം ദുആ കൊണ്ട് പലർക്കും വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അല്ലാഹുവേ അദ്ദേഹം മനസ്സിൽ കരുതി ആരെയെല്ലാമാണോ അറിയുന്നവൻ നീയാണല്ലോ റബ്ബേ. രോഗികളാണെങ്കിൽ രോഗികൾക്ക് ശമനം കൊടുക്ക റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ ആരെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അറിയുന്നവൻ നീയാണ് റബ്ബേ. ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയാലും നിനക്ക് നിന്റെ മനസ്സിൽ നിന്നുമായില്ലല്ലോ അല്ലാ. പടച്ചവനെ നിനക്ക് മറവി സംഭവിക്കില്ലല്ലോ റബ്ബേ. നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ മക്കളെ നീ കബൂലാക്ക് റബ്ബേ. ഞങ്ങളെ ഭാര്യമാര് അല്ലാഹുവേ മാതാപിതാക്കൾ വേണ്ടപ്പെട്ടവർ സഹായിച്ചവർ ഗുണകാംക്ഷികൾ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. സിദറത്തുൽ മുൻതഹ എന്ന പ്രാർത്ഥനാ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും സ്വീകരിക്ക റബ്ബേ. സഹോദരിമാരെയും നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ യാത്രകൾ ഞങ്ങളുടെ ജീവിതങ്ങളിലെല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ വിനീതവന്റെ മാതാവടക്കം കുടുംബത്തിലുള്ള പലരും ഖബറിലാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും പലരും ഇന്ന് ഖബറിലാണല്ലാ. അവിടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ റജബിൽ നീ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലാ. ശഅബാനിൽ നിന്റെ അനുഗ്രഹങ്ങൾ ചൊരിയണേ അല്ലാ. റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു കബൂലാക്കട്ടെ. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.